കാണിക്കുന്നത് ഒരു 20 ദിവസം തൊട്ടിട്ട് ഒരു 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കഫക്കെട്ടും ജലദോഷം വന്നാൽ എന്ത് ചെയ്യണം, നാച്ചുറലായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് വരാൻ ചാൻസ് ഉള്ളതാണ് കഫക്കെട്ടും ജലദോഷം ഇങ്ങനെയൊക്കെ. അതിന് ഞാൻ വീട്ടിൽ നമുക്ക് എന്താണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതാണ് ഇന്നിവിടെ കാണുന്നത്. ഈ ഇലയെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഇതാണ് ചില നാട്ടിൽ പറയും കഞ്ഞിക്കൂർക്കലെന്ന്, ചില നാട്ടിൽ പറയും പനിക്കൂർക്കലെന്ന്. അപ്പോൾ ഈ ഇല അധികം എല്ലാവരുടെ വീട്ടിലും ഈ ഇല ഉണ്ടാവും. അതായത് ഇത് കണ്ടോ, ഈ ഇല നമുക്ക് വാട്ടിയിട്ട് ഇതൊന്ന് ഫ്രൈ പാനിൽ ഇട്ടിട്ട് വാട്ടണം. ഈ ഇല ഒരെണ്ണം എടുത്ത് നമുക്ക് പാനിൽ വെക്കണം. ഇങ്ങനെ എടുത്തുന്നിട്ട് എല്ലായിടത്തും ഇതായി ഇതുപോലെ കളറായി വരുമ്പോൾ എടുത്ത് കൊച്ചിൻ്റെ തലയിൽ, അതായത് പതപ്പിൽ വെച്ച് കൊടുക്കുക. അത് മൊത്തം അങ്ങനെ കളറാണ്. അത് വെച്ചാൽ ഇങ്ങനെ ഇല ഇങ്ങനെ ഒരു ഹാഫ് വേവ് പോലെ ആവും. കണ്ടോ, അപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആയിട്ടുണ്ട്. ഇതെടുത്ത് കൊച്ചിൻ്റെ പതപ്പ് തലയിൽ, അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിൻ്റെ നീര് വലിയുന്നവരെ തലയിലവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് അങ്ങ് തലയിൽ വെച്ച് കൊടുക്കാം. വേറൊരെണ്ണം എടുത്ത് ഒന്ന് വാട്ടാൻ വെച്ച് അത് നല്ല നമ്മൾ കയ്യിലിട്ട് പിഴിഞ്ഞ് ചാറെടുക്കണം. ഞാൻ കാണിക്കാം. ഇത് ഞാൻ നല്ലോണം കയ്യിലിട്ടിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറെടുത്തിട്ട് കൊച്ചിൻ്റെ കഴുത്തിൽ ലേശം തടവാറ്, കയ്യിലൊരു വിക്സൊക്കെ തടവുന്ന പോലെ കഴുത്തിൽ കുറച്ച് തടവണം. ചെവിൻ്റെ രണ്ടും ബാക്ക് സൈഡിൽ കുറച്ച് തടവുക. പിന്നെ നെഞ്ചിൻ്റെ ഈ ഇടയിലുള്ള ഈ ഭാഗത്ത് തടവണം. പിന്നെ കൈപ്പത്തിൻ്റെ 2 ഉള്ളുവശത്ത് കുറച്ച് തടവുക. പിന്നെ കാലിൻ്റെ അടിവശത്ത് തടവുക. ഇതിൻ്റെ നീരെടുത്തിട്ട് ഇപ്പോൾ ഞാൻ അതിൻ്റെ ചാറ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കാലിൻ്റെ അടി, കൈപ്പത്തിൻ്റെ അടിവശം, നെഞ്ചിൻ്റെ ഇടയിൽ, അതുപോലെ കഴുത്തിൻ്റെ വശത്ത്, ചെവിൻ്റെ 2 ബാക്ക് സൈഡിൽ. അപ്പോൾ ഞാൻ കാണിക്കാം. ഞാനിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ പനിക്കൂർക്കലിൻ്റെ ഇല തലയിൽ ഇരിപ്പുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഇലേൻ്റെ ചാറെടുത്താണത്. ഇതെടുത്ത് ഇതായി താടീൻ്റെ ഇവിടെ തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേരെ താഴെ നെഞ്ചിൻ്റെ ഇവിടെ, അതായത് നെഞ്ചിൻ്റെ ഇവിടെ ഉടുപ്പില്ലാണ്ട് ഇടണം, നെഞ്ചിൻ്റെ ഇവിടെ. അത് കഴിഞ്ഞ് കൈപ്പത്തിൻ്റെ അടിയിൽ, അത് കഴിഞ്ഞ് ഈ കൈപ്പത്തിൻ്റെ അടിയിൽ, 2 കൈപ്പത്തിൻ്റെ അടിയിലും വേണം. പിന്നെ ഈ കാലിൻ്റെ ഇവിടെ 2 കാലിൻ്റെ അടിവശത്തായിട്ട് തേച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് ഒരു ദിവസം പോരാട്ടോ. ഇതൊരു 2-3 ദിവസം വെച്ചാൽ ഈ പനിക്കൂർക്കൽ എല്ലാവരുടെ വീട്ടിലും അധികം വീട്ടിലും ഉണ്ടാവും. ഇല്ലേ നമ്മളെ അടുത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അടുത്ത വീടുകളിലൊക്കെ ഉണ്ടാവും. നല്ല ജലദോഷം, അതായത് കഫക്കെട്ട് അടക്കം കൂടിയ ജലദോഷമാണെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, അയമോദകം, അജുവാൻ എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇത് നമുക്ക് ഒരു ലേശം ഒരു 1.5 സ്പൂൺ എടുത്തിട്ട് അടുപ്പിലിട്ടിട്ടൊന്ന് ചൂടാക്കണം. ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ക്ലിയർ ഈ അടുക്കളേൻ്റെ സൈഡ് ആയതുകൊണ്ട് ഇത് എത്ര ക്ലിയർ ഉള്ളൂ, നിങ്ങൾ ക്ഷമിക്കണം. അതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണ് അജുവാൻ, അതായത് അയമോദകം ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്നിട്ട് പൊട്ടി വരണം. ഒന്നും അധികം ചൂടാവരുത്, ഒന്നും പൊട്ടി വരാനേ പറ്റുള്ളൂ. എന്നിട്ട് അപ്പം തന്നെ തീ ഓഫാക്കണം. ഇതാ പൊട്ടി വരുന്നുണ്ട്. അപ്പം ഞാനിത് ചൂടാക്കിയെടുത്ത് അപ്പം ഞാൻ അതാ ഒരു ടിഷ്യൂലിടുന്നുണ്ട്. ടിഷ്യൂലിട്ടിട്ട് ഇത് ശരിക്കും നല്ല നൈസ് കോട്ടൻ്റെ തുണിയിലാണ് ഇടേണ്ടത്. ഇതിങ്ങനെ 4 സൈഡ് ഇങ്ങനെ ഇതുപോലെ പിടിച്ച് ഇങ്ങനെ ലൂസ് ഇതിൽ പിടിക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ച് ആദ്യം നമ്മളെ കയ്യിലൊന്ന് വെച്ച് നോക്കണം. എന്നിട്ട് കറക്റ്റാണെന്ന് കണ്ടാൽ
കൊച്ചിൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതിൻ്റെ ചൂട് ഏകദേശം തണിഞ്ഞു പോകുന്നവരെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, നെഞ്ചിൽ കുട്ടികൾക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നല്ല ചൂട് ഇങ്ങനെ ആറുമ്പോൾ, അതായത് നല്ലോണം ആറി കുട്ടികൾക്കൊന്നും പൊള്ളൂല എന്ന് കണ്ടാൽ സ്കിന്നിൽ ഈ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ശരി, അത് നല്ലോണം ആറണം കേട്ടോ. ഒരിളം ചൂടിങ്ങനെ. അപ്പോൾ ഇവർക്ക് അതിൻ്റെ സ്മെല്ലും കിട്ടും. നല്ലോണം ജലദോഷം പെട്ടെന്ന് കുറയുക ഇവിടെ. അതുപോലെ ഈ മൂക്കിൻ്റെ ഇവിടെ ചെറുതായിട്ട്, നിങ്ങൾക്കറിയാലോ കുട്ടികൾക്ക് എത്ര ചൂട് വേണ്ടിയിരുന്നു, അതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഈ മൂക്കിൻ്റെ ഇവിടെ ഒക്കെ കഫ് ഉണ്ടെങ്കിൽ, ഈ നെറ്റിൻ്റെ ഇവിടെ ഒക്കെ കഫ് ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോവും. അപ്പോൾ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്. അടുത്ത ആഴ്ച പുതിയ വീഡിയോയുമായി ഞാൻ വരും. ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങളിത് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളിത് ആദ്യം നിങ്ങൾ കാണണം. ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ടിട്ട് വേണം ലൈക്ക് ചെയ്യാൻ. ഇല്ലെങ്കിൽ യൂട്യൂബ് അത് അംഗീകരിക്കില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതൊന്നും. ആദ്യം നിങ്ങൾ 2 മിനിറ്റ് ഇത് കാണണം പ്ലീസ്. എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം വേറെയുള്ളവർക്ക്. ഒരുപാട് ആൾക്ക് ഇത് ഫലം ചെയ്യും. ഓക്കെ, താങ്ക് യു.